Ramadan. ഹലോ അസ്സലാമു അലൈക്കും. അപ്പോഴാണ് നമ്മൾ റമദാൻ സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അത്തായത്തിന് ഉണ്ടാക്കിയ ചീരപ്പേരിയും ചിക്കൻ പൊരിച്ചതുമാണ്. ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാവർക്കും അത്തായത്തിന് എന്താ പറയുക, ഇങ്ങനെയുള്ള ഒരു ഐറ്റംസ് ആയിരിക്കുമല്ലോ ഇഷ്ടം, ചീരപ്പേരിയും ചിക്കൻ പൊരിച്ചതൊക്കെ. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഏകദേശം സമയം 3:30 ആയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാണ്. അപ്പോൾ ആ സമയത്ത് ആയു അതിനും ഉറങ്ങായിരുന്നു കേട്ടോ. അവരുറങ്ങുന്ന സമയത്താണ് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കാറുള്ളത്. കാരണം അവർ ഒന്നിച്ചിരിക്കുമ്പോൾ ഒന്നിനും സമ്മതിക്കില്ല. പിന്നെ ഉമ്മയില്ല, ഉമ്മയും ഫാസിലിക്കും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർ ഉറങ്ങുന്നതിനനുസരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്നൊക്കെ ആലോചിച്ചപ്പോൾ പിന്നെ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഉന്നക്കായ ഉണ്ടാക്കാമെന്ന്. സാധാരണഗതിയിൽ ഞാൻ എന്തൊരു സ്പെഷ്യലായിട്ട് പരീക്ഷിച്ചാലും കൊളാവാറായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ കരുതി ഫസ്റ്റ് നോമ്പ് തന്നെ അങ്ങനെ പരീക്ഷിച്ചിട്ട് കൊളാക്കണ്ടെന്ന് കരുതിയിട്ട് എനിക്കറിയാവുന്നൊരു വിഭവമാണ് ഉണ്ടാക്കിയത്. അത് ഉന്നക്കായിട്ട് ഉണ്ടാക്കിയത്. അത് എനിക്ക് ഈ എരിയുള്ള ഐറ്റംസാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇവിടെ ഉള്ള ഒരുവിധമുള്ള ആളുകൾക്കും കുറച്ച് മധുരമുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വൈറ്റാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഉന്നക്കായിൻ്റെതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങ, ചെറിയ ജീരകം, ചെറിയുള്ളിയും കൂടി അരച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈയൊരു അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഇങ്ങനെ പരീക്ഷിച്ചിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഇത് ഇങ്ങനെ പരീക്ഷിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കണം. അത് ഉപ്പും ചേർത്ത് കൊടുക്കണം. നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ സെറ്റാവും. പിന്നെ ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോഴാണ് നമ്മൾ പൊടി ഇട്ട് കൊടുക്കേണ്ടത്. പൊടിയും നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പത്തിരിയും കുറച്ച് കുഞ്ഞിപ്പത്തിരിയും കൂടിയാണ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കിയൊരു കഥ ഉണ്ടായിരുന്നു. സത്യം പറയല്ലോ, ഞാൻ ഉണ്ടാക്കിയ കുഞ്ഞിപ്പത്തിരി കൊണ്ടുള്ള ഒരാളെ എറിഞ്ഞു വീഴ്ത്ത അങ്ങനത്തെ ഒരവസ്ഥയിലുള്ള ഒരു കുഞ്ഞിപ്പത്തിരി ആയിരുന്നു കേട്ടോ. അപ്പം അത് കഴിച്ചവരൊക്കെ എന്നോട് പറഞ്ഞു ഇങ്ങനെയല്ല കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കുക, വേറെ മോഡലാണെന്ന് പറഞ്ഞ്. പിന്നെ ഒരിക്കലും ഉമ്മ കാണിച്ചു തന്നെ. അങ്ങനെ കുഞ്ഞിപ്പത്തിരിക്ക് ഉള്ളതൊക്കെ ആക്കി വെച്ചപ്പോൾ ഞാൻ ആയുവിനൊന്ന് പോയി നോക്കിയിട്ട്, അപ്പോൾ അവർ ഉറക്കം തന്നെയാണ്. പിന്നെ തിരിച്ച് വന്നിട്ട് എന്താ, നമ്മളെ പഴം എടുത്തിട്ടുണ്ട് നമുക്ക് ഉന്നക്കായിക്കുള്ളതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ പഴം ഒരു അത്ര നല്ല സുഖമുള്ളൊരു പഴം എന്നല്ലായിരുന്നു കേട്ടോ. ഒക്കെ നല്ലോണം പഴുത്തതും പിന്നെ തീരെ പഴുക്കാത്തതും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കി നോക്കി ഒരു 4 പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിരവി വെച്ച് മിക്സ് ചെയ്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ തേങ്ങയിൽ ഇട്ടത് എന്തൊക്കെയാ വെച്ചാൽ പഞ്ചസാര, ഏലക്കായ ഒക്കെ ഇട്ടിട്ട് നമ്മളെ നെയ്യിലിട്ടിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ സംഭവം ഈ സ്റ്റെപ്പ് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ അത് ചെയ്തു വെച്ചു. പിന്നെ ഏകദേശം കുറച്ചൊരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മളത് മാറ്റി വെക്കുക. അപ്പത്തിന് ഇത് നമ്മളെ പഴവും ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവാട്ടോ വേണ്ടത്. പിന്നെ അതിനുശേഷം നമ്മൾ പഴം നല്ലപോലെ ഇതാ ഈ ഒരു പരുവാക്കിയെടുക്കണം. നമ്മൾ കയ്യിലിങ്ങനെ ഉരുട്ടാൻ പാകത്തിനാക്കിയെടുക്കണം. ഇതൊക്കെ ആയപ്പത്തിന് ആയു അതിനു എണീറ്റിട്ടുണ്ടായിരുന്നു. അതിനു ആയു ഉപ്പാൻ്റെ അടുത്തും അതിനു എൻ്റെ അടുത്തുമാണ് ഇരിക്കുന്നത്. പിന്നെ അതാ ഉന്നക്കായൻ്റെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ പഴം ഇങ്ങനെ നമ്മൾ കയ്യിലിട്ടിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളെ മിക്സ് ഉണ്ടല്ലോ, നമ്മളുണ്ടാക്കി വെച്ച മിക്സും കൂടി ഉള്ളിലാക്കിയിട്ട് ഈ ഒരു ഷേപ്പിലാക്കിയെടുക്കുക. നമ്മൾ കൈ ഉപയോഗിച്ചിട്ടാണ് ആക്കേണ്ടത്. അപ്പം എൻ്റെ ആയിന് പരാതിയായിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവളെ പരാതിയൊക്കെ തീർക്കാൻ വേണ്ടി പോയി. പിന്നെ ഇതാ നമ്മൾ കുഞ്ഞിപ്പത്തിരിക്കുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ആവിയൊക്കെ ആക്കുന്ന നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള കുഞ്ഞിപ്പത്തിരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താ പറയുക, മൂടി വെക്കുക. എന്നിട്ട് നല്ലപോലെ ആവി വരുമ്പോഴാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഇത് പിന്നെ കറിക്ക് എടുത്തതാണ്. നമ്മൾ തക്കാളി ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ എടുത്തിട്ടുണ്ട്. മീൻ കറിക്കാണ് കേട്ടോ എടുത്തത്. സത്യം പറഞ്ഞാൽ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാൻ നിന്നത് ചിക്കൻ കറി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉപ്പ വരുമ്പോൾ മീനായിട്ടോ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ കറിവേപ്പിൽ വറക്കാൻ പോയി. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലായിട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും നല്ല എന്താ പറയുക, നമുക്ക് കണ്ടാൽ തന്നെ കറിയിലിടാൻ തോന്നുന്നൊരു തരം കറിവേപ്പിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കലാട്ടോ. അപ്പോൾ നമുക്ക് കുറേ മരങ്ങളുണ്ട് കറിവേപ്പിലേൻ്റെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പില കഴുകിയത് ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ ഞാൻ മീൻ കറി വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ മീൻ കറി വെക്കുന്നതിന് മുന്നേ, മീൻ കഴുകുന്നതിന് മുന്നേ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടാൻ വെച്ചു. കാരണം
മീൻ കഴിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം കാത്തു നിൽക്കണ്ടേ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് ഉലുവ ചേർക്കാറുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ ഉലുവ ചേർക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ അതിലേക്ക് എന്താ പറയുക, നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ഒരു കറി വെക്കാൻ പഠിപ്പിച്ചെന്നത് എൻ്റെ ഉപ്പച്ചീൻ അനിയൻ്റെ വൈഫാണ് കേട്ടോ, കുഞ്ഞാമ്മയാണ്. കുഞ്ഞാമ്മ ഇങ്ങനെ കറി വെക്കുന്ന കണ്ടിട്ടാണ് ഞാനിങ്ങനെ കറി വെക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ കുറച്ചും കൂടി കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ കറി വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങളെങ്ങനെ കറി വെക്കാന്ന് ഒക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ നമ്മൾ മീൻ കഴുകാൻ പോവാണ് കേട്ടോ. അപ്പം മീൻ കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ പാത്രത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അധികം വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കട്ടൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്ന് മീനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു മൂന്നാല് തവണ കഴുകാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ മീൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറി മൂടി വെച്ചു കേട്ടോ. വ്ളോഗിൽ എന്നെ കാണിക്കാത്തതുകൊണ്ട് ഇടയ്ക്കൊന്ന് വെറുതെ തന്നെ കാണിച്ചതാണ്. പിന്നെ അതാ ഈ ഒരു തവ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, മുമ്പ് പുതിയതായിട്ട് വാങ്ങിയതാ കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഉപകാരപ്രദമായിട്ടുള്ള തവയാണ്. പെട്ടെന്ന് തന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ കുറച്ച് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പോലും പെട്ടെന്ന് വിട്ടെന്നായിട്ടുണ്ട്. നല്ലോണം ചൂടായിട്ട് പത്തിരിയൊക്കെ നല്ല പൊങ്ങി വരുന്നു കണ്ടോ, നല്ല പൊങ്ങി പൊങ്ങി വരുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞിപ്പത്തിരി വറവിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ അരച്ച് വെച്ച തേങ്ങാക്കൂട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെ അരയണ്ട, പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് അറിയാണ്ട് കുറച്ച് തോന അരഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ കുറച്ചും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ജാറൊന്ന് ഫുള്ളായിട്ട് തുടച്ചിട്ട് കൊടുക്കുക. നമ്മളെ വയനാട്ടിൽ ഇതിന് കുഞ്ഞിപ്പത്തിരി, കുഞ്ഞിപ്പത്തൽ അങ്ങനെയൊക്കെ പറയും. മറ്റ് സ്ഥലങ്ങളിൽ എന്തൊക്കെയാ പറയാന്നൊക്കെ ഉള്ളതൊന്ന് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യലില്ല, എന്നാലും ഞാനിങ്ങനെ പറയുകയാണ്, കമൻറ്റ് ചെയ്യൂന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ടൈമാണ് ഞാൻ റമദാൻ സ്പെഷ്യൽ വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതൊരു ട്രയലായിട്ട് കൂട്ടാം. നമുക്ക് നാളെ അതിൽ കുറച്ചും കൂടി നല്ല അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്കിതിൽ ആഡ് ചെയ്യാം, പക്ഷേ എനിക്ക് ചില കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മളെ വറവായി കഴിഞ്ഞാൽ അതിലേക്ക് കുഞ്ഞിപ്പത്തിരി ഇട്ട് കൊടുക്കുക. കുഞ്ഞിപ്പത്തിരി ഞങ്ങൾ പറ്റ കുഞ്ഞു കുഞ്ഞാക്കിയിട്ടാട്ടോ ഉണ്ടാക്കാറുള്ളത്. ചില ആൾക്കാർ കുറച്ച് വലുപ്പത്തിലൊക്കെ, എൻ്റെ വീട്ടിലൊക്കെ ഇതിനേക്കാൾ കുറച്ച് വലുപ്പത്തിലാണ് ഉണ്ടാക്കാറുണ്ടായിരുന്നത്. ഞാൻ അയ്യനും അയ്യനൂനും കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിപ്പത്തിരിയും കറിയും എടുത്ത് ഞാൻ പുറത്തുപോയി. അപ്പോൾ അവർ ഉമ്മാൻ്റെ കൂടെ പുറത്തിരിക്കുകയായിരുന്നു കേട്ടോ. കിളികളെയൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ആയു കണ്ടോ, തുപ്പലോട് തുപ്പലാണ്. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തതിന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ അകത്ത് കയറ്റി മേലൊക്കെ ഒന്ന് കഴുകി ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത്. എന്നിട്ട് രണ്ടാളും കൂടെ ചെയ്യുന്ന പരിപാടിയാണിതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരാൾ അവരെ കൂടെ വേണം, ഇല്ലെങ്കിൽ ഭയങ്കര പണിയായിരിക്കും. സ്റ്റെയറിൻ്റെ ഉള്ളിലൂടെ ഈ കമ്പീൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പുറത്തേക്ക് വരാനൊക്കെ നോക്കും. അങ്ങനത്തെയൊക്കെ പരിപാടിയാണ് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആയുവിനെ കാണാനായിട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഈ നമ്മളെ അടുക്കളയിൽ നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കാൻ പോവാണ്. നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ ചൂടാറി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു 6 മണിയൊക്കെ ആവാൻ വേണ്ടി കാത്തു നിന്നു കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി, നമ്മൾ ഉന്നക്കായയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നേരത്തെ മുന്നേ ഇങ്ങനെ ആക്കി വെച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറുതായിട്ട് പൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടെ അങ്ങനെ പിടിച്ചിട്ട് ഇട്ട് കൊടുത്തപ്പോൾ ശരിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എനിക്കിങ്ങനെ ഫുഡ് അധികം ഫുഡുണ്ടാക്കാൻ അറിയുന്ന ഒരാളൊന്നല്ല കേട്ടോ ഞാൻ. പക്ഷേ ഞാൻ എല്ലാം ശ്രമിച്ച് നോക്കാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ഫുഡും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ജ്യൂസ് അടിക്കേണ്ടതെന്ന് ആലോചിച്ചിട്ട് നോക്കിയപ്പം മാംഗോ ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു. അങ്ങനെ മാങ്ങ എടുത്തിട്ട് എന്താ കുറച്ച് പാലും കൂട്ടി ജ്യൂസ് അടിച്ചു. അപ്പം ഇവിടെ തണുപ്പ് അങ്ങനെ പറ്റാത്തതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ അടിച്ച് വെക്കാണ്ടിരുന്നത്. കാരണം ഫ്രിഡ്ജിൽ വെച്ചാൽ ഉപ്പ കുമ്മക്കും ഫാസിൽക്കൊക്കെ ഒന്നും വലിയ താല്പര്യമില്ല. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ക്ലൈമറ്റ് ഒന്നും അത്ര നല്ലതല്ലല്ലോ. പിന്നെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് ചായക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഉന്നക്കായ റെഡി, പിന്നെ ജ്യൂസ് റെഡി, പിന്നെ കുഞ്ഞിപ്പത്തൽ റെഡി, മീൻകറി റെഡി, പിന്നെ പത്തിരി റെഡി, അങ്ങനെ മൊത്തത്തിൽ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കാരക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇതാ ഓറഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഇതിനേക്കാൾ നല്ല അടിപൊളിയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബാങ്ക് കൊടുക്കാനൊക്കെ ആയി നോക്കാൻ വേണ്ടി പുറത്തിറങ്ങി. അപ്പോൾ ഞാൻ ക്ലിയറൊക്കെ നോക്കിയതാ കേട്ടോ. അപ്പോൾ ആയുവിനെയും അയ്യനും കൊണ്ട് ഉമ്മ റോട്ട് കൂടി നടക്കുകയാണ്. അപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയം ആയി തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും കാത്തിരിക്കുകയാണ് ബാങ്ക് കൊടുക്കാനായോ എന്നുള്ളത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വല്ലാണ്ട് ഇരുടൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും ഇനിയിപ്പോൾ സമയം തെറ്റിപ്പോയോ എന്ന്.
പിന്നെ ബാങ്ക് കൊടുത്ത് അതിന് നമ്മളുള്ളിൽ കയറി നോമ്പൊക്കെ ഒന്ന് തുറന്ന് കേട്ടോ. അതൊന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ് റൂമിൽ വന്ന് നിസ്കരിക്കാൻ വേണ്ടി റൂമിൽ വന്നതായിരുന്നു. അത് കഴിഞ്ഞ് ഫാസിൽക്കാകെ നിസ്കരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഫാസിൽക്ക് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ അയ്യനും അനുവിനും ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടു. അപ്പം അവരൊറ്റയ്ക്ക് തിന്നു പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. സംഭവം ഒരു തിന്നൊന്നുമില്ല, ഒക്കെ അലമ്പാക്കിയിട്ട് എന്നാലും ഇങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ മീനൊക്കെ അങ്ങനെ നുള്ളിപ്പറിച്ച് തിന്നു കേട്ടോ. അപ്പം ഇച്ചിരി നമ്മൾ കൊടുക്കുമ്പോൾ കുറേ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കാണ്, കുറേ ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഫാസിൽക്ക് എന്തൊക്കെ കാട്ടി പിടിച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ എന്താ, ഫാസിൽക്ക കഴിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഫോണൊക്കെ വാങ്ങിയിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റമദാൻ ഒന്ന് സ്പെഷ്യൽ കാര്യങ്ങൾ ഇതൊക്കെയാണ്, ചെറിയ വിഭവങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.